യെരമ്യാ 18-ാം അധ്യായം 4 മുതൽ 12 വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. കർത്തൃവചനം അപ്പോൾ എനിക്കുണ്ടായി: ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്കും നിങ്ങളോട് ചെയ്യുവാൻ കഴിവില്ലയോ? ഇസ്രായേൽ ഗൃഹമേ, കുശവന്റെ കയ്യിൽ കളിമൺ എന്നതുപോലെ തന്നെയാണ് എൻ്റെ കൈകളിൽ നിങ്ങളും. ഞാൻ പെട്ടെന്ന് ഒരു ജനതയെയോ രാജ്യത്തെയോ ഉന്മൂലം നശിപ്പിച്ച് തകർത്ത് ശൂന്യമാക്കുവാൻ നിശ്ചയിച്ചാലും ആ ജനത അതിൻ്റെ തിന്മയിൽ നിന്നും അനുതപിച്ച് വിട്ടുമാറിയാൽ അതിനെക്കുറിച്ച് ഞാൻ നിശ്ചയിച്ചിരുന്ന അനർത്ഥം മാറ്റിക്കളയും. അതുപോലെ തന്നെ ഞാൻ അതിനെ പണിയും നട്ടുവളർത്തും എന്ന് പറഞ്ഞ ജനതയോ രാജ്യമോ എൻ്റെ മുമ്പാകെ തിന്മ പ്രവർത്തിക്കുകയോ എൻ്റെ ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ അതിന് ശുഭം വരുത്തുവാൻ ഞാൻ നിശ്ചയിച്ചിരുന്ന നല്ല കാര്യം അവരിൽ നിന്ന് ഞാൻ തിരിച്ചു കളയും. ഇപ്പോൾ യഹൂദ പുരുഷന്മാരോടും യെരൂശലേം വാസികളോടും നീ പറയുക: കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, ഞാൻ നിങ്ങൾക്കെതിരായി അനർത്ഥം നിർമ്മിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഞാൻ ആലോചന ചെയ്യുന്നു. അനുതപിപ്പിൻ, ഓരോരുവനും അവൻ്റെ ദുർമാർഗത്തിൽ നിന്നും പിന്തിരിയുവിൻ. നിങ്ങളുടെ നടപ്പുകളും പ്രവർത്തനങ്ങളും നന്നാക്കുവിൻ. അതിനവർ: ഞങ്ങൾ ശക്തരാകും, ഞങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ പോകും, ഓരോരുവനും അവനവൻ്റെ ദുർമനസ്സനുസരിച്ച് പ്രവർത്തിക്കും എന്നാണ് പറഞ്ഞത്. കർത്താവേ, ഞങ്ങളുടെ പാപബന്ധനങ്ങളെ അഴിച്ച് ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തണമേ. ആമേൻ.